നമസ്കാരം. വെൽക്കം ടു LM Pyramidal System Integrators. ഇന്ന് നമ്മൾ ഫയർ അലാമിനെ കുറിച്ച് ചില ബേസിക്സ് ഇന്ന് കാണാം. സോ ഈ ടോപ്പിക്ക് എൻ്റർ ആവണ മുന്നേ നമ്മുടെ അടുത്ത് ഒരു 5 ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഫയർ അലാം പറഞ്ഞാൽ എന്താണ്, അത് എവിടെ കാണാൻ പറ്റും, അത് എന്തിന് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, അത് കാണാൻ എങ്ങനെ ഉണ്ടാവും, അതിൽ ഇപ്പോൾ നമ്മളൊരു ഫയർ അലാം സിസ്റ്റത്തിനെ വന്നിട്ട് ഡിസൈൻ ചെയ്യണമെങ്കിൽ അതിൽ എന്തൊക്കെ സ്റ്റേജസ് ഉണ്ട്, പ്രത്യേകിച്ച് സ്റ്റേജ് 1നെ കുറിച്ച് ഇന്ന് നമുക്ക് കാണാം. സോ ഒരു ഫയർ അലാം സിസ്റ്റം എന്ന് പറയുന്നത് അവിടെ വരാൻ പോകുന്ന ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഒരു മെട്രോ സ്റ്റേഷനോ എവിടെ ആൾക്കാർ കൂടുതൽ വരാൻ സാധ്യതകളുണ്ടോ അവിടെ ഈ ഫയർ അലാം സിസ്റ്റം ഉണ്ടാവും. ഇത് അവിടെ വരുന്ന ആൾക്കാരെയും അവിടെയുള്ള ഹ്യൂമൻ ബീയിങ്സിനെ വന്നിട്ട് അലേർട്ട് ചെയ്യും. എങ്ങനെയെന്ന് പറഞ്ഞാൽ എപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സ്മോക്ക് ഉണ്ടായാലോ അല്ലെങ്കിൽ ഒരു ഫയർ ഉണ്ടായാലോ അല്ലെങ്കിൽ ഒന്ന് കാർബൺ മോണോക്സൈഡിൻ്റെ കണ്ടന്റ് കൂടിയാലോ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ ഫയർ ഉണ്ടായാലോ ആ സമയത്ത് ഇത് അലേർട്ട് ചെയ്യും. രണ്ടാമത് ഇത് എങ്ങനെ അലേർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് സ്പെഷ്യൽ ഡിറ്റക്റ്റിംഗ് ഡിവൈസസ്, അതായത് സെൻസേഴ്സ് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയെന്ന് പറഞ്ഞാൽ സ്മോക്ക് ഡിറ്റക്ടേഴ്സ്, ഹീറ്റ് ഡിറ്റക്ടേഴ്സ്, മാനുവൽ കോൾ പൈൻസ് വെച്ചിട്ട് ഇത് ഡിറ്റക്ട് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ഡിറ്റക്ട് ചെയ്യും. ഡിറ്റക്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അലാറം റൈസ് ചെയ്യും. എങ്ങനെ, ഏത് യൂസ് ചെയ്തിട്ടെന്ന് ബെല്ല് യൂസ് ചെയ്തിട്ട് അലാറം റൈസ് ചെയ്യും. അതേപോലെ സ്പീക്കേഴ്സും വെച്ചിട്ട് സ്ട്രോബ്സും വെച്ചിട്ട് അലാറംസ് റൈസ് ചെയ്യും. ഈ സ്പീക്കേഴ്സ് വെച്ചിട്ട് വോയിസ് എവാക്വേഷൻ ഇത് ചെയ്യും ചില നേരത്തെ ആൾക്കാരെ രക്ഷപ്പെട്ട് പുറത്തു പോകാൻ വേണ്ടി. അടുത്തത് ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ എവിടെ ആൾക്കാർ വരാനുള്ള സാധ്യത കൂടുതലുണ്ടോ ആ സ്ഥലങ്ങളിൽ നമുക്ക് ഉറപ്പായിട്ട് ഈ ഫയർ അലാം സിസ്റ്റം യൂസ് ചെയ്യാം. അതേപോലെ എവിടെ സ്മോക്ക് ഉണ്ടാകാൻ സാധ്യതകൾ കൂടുതലും, ഫയർ ഉണ്ടാവാൻ സാധ്യതകൾ കൂടുതലും, ആൾക്കാരുടെ ലൈഫിന് ത്രെട്ട് ഉണ്ടാവാൻ സാധ്യതകൾ കൂടുതലുള്ള സ്ഥലങ്ങൾ, അതായത് എക്സാമ്പിൾ മെട്രോ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, മൾട്ടി സ്റ്റോറേജ് ബിൽഡിങ്സ്, മാൾസ്, പ്രത്യേകിച്ച് ഈ ബിൽഡിംഗ് ഓട്ടോമേഷൻ സിസ്റ്റം ഡിസൈൻ ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് ഒരു ഫയർ അലാം സിസ്റ്റം അവിടെ ഉണ്ടാവും. അടുത്തത് ഇത് കാണാൻ എങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഫോട്ടോസാണ്, റിയൽ ടൈം ഫോട്ടോസാണ്. സ്മോക്ക് ഡിറ്റക്ടേഴ്സ്, മാനുവൽ കോൾ പോയിന്റ്സ്, ഹീറ്റ് ഡിറ്റക്ടേഴ്സിൻ്റെ, ഫയർ അലാമിൻ്റെ, വാട്ടർ സ്പ്രിങ്ക്ലറിൻ്റെ, LED ഫ്ലാഷസിൻ്റെ ഫോട്ടോസാണിത്. സോ ഇപ്പോൾ നമുക്ക് ഡിസൈൻ ചെയ്യണമെങ്കിൽ ഡിസൈനർക്ക് ഒരു ചില റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ആ റെസ്പോൺസിബിലിറ്റീസ് ഒരു സ്റ്റേജസിനെ നമുക്ക് ഒരു 6 സ്റ്റേജസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. സ്റ്റേജ് 1 നോക്കുമ്പോൾ നമ്മൾ ഈ സിസ്റ്റത്തിനെ ഡിസൈൻ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ലെവൽ ഓഫ് പ്രൊട്ടക്ഷൻ എന്ത് കൊടുക്കണം, എങ്ങനെ കാറ്റഗറൈസ് ചെയ്യണം, ഓക്കെ, ഇതിൽ ഹൈലി ഇൻവോൾവ് ആയ ആൾക്കാരിൻ്റെ അടുത്ത് നമുക്ക് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണം. അതല്ലാതെ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അത് അഗ്രി ചെയ്യണോ വേണ്ടേ എന്നുള്ള കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യണ്ടാവും. രണ്ടാമത്തെ സ്റ്റേജ് നോക്കുമ്പോൾ ഇത് എപ്പോൾ ഡിറ്റക്ട് ചെയ്യണം, ഇതിന് അലാറം സോൺസിന് നമുക്ക് എങ്ങനെ കാറ്റഗറൈസ് ചെയ്യാം. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ മാനുവൽ കോൾ പോയിന്റ്സ് എവിടെയൊക്കെ വെക്കാം. നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ചൂസ് ചെയ്ത ബിൽഡിങ്ങിന് ആവശ്യമുള്ള സെൻസേഴ്സ് ഏതൊക്കെയാണ്. സെൻസേഴ്സ് കുറേ വെറൈറ്റി ഉണ്ട്. ഇവിടെ ആവശ്യമുള്ളത് ഏതാണെന്ന് സെലക്ട് ചെയ്ത് അതിന് പ്ലേസ് ചെയ്യണം. അഞ്ചാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ അലാറം സൗണ്ടേഴ്സിനും വിഷ്വൽ അലാറംസും എങ്ങനെ ചൂസ് ചെയ്യണം, അത് എവിടെ ലൊക്കേറ്റ് ചെയ്യണം എന്ന് പറയുന്നത്. സ്റ്റേജ് 6 എന്ന് പറയുമ്പോൾ ഇതെല്ലാ ഫീൽഡ് എക്യുപ്മെൻറ്റ്സിനെയും കൺട്രോൾ ചെയ്യാൻ നമ്മൾ കൺട്രോളർ യൂസ് ചെയ്യണം, കൺട്രോൾ പാനൽ യൂസ് ചെയ്യണം. അപ്പോൾ കൺട്രോൾ എക്യുപ്മെൻറ്റും അതിനാവശ്യമുള്ള പവർ സപ്ലൈസിനെ കുറിച്ച് സ്റ്റേജ് 6 നമുക്ക് ഡിസൈൻ ചെയ്യും. സോ ഇപ്പോൾ നമ്മൾ സ്റ്റേജ് 1 ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാണാം. ഒരു സ്റ്റേജ് 1 പറയുമ്പോൾ നമ്മൾ ഡിസൈനർ വന്നിട്ട് പറഞ്ഞ ആൾക്കാരോട് കൺസൾട്ട് ചെയ്യണം. ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഓർഗനൈസേഷൻ്റെ ഫെസിലിറ്റി മാനേജർ, ബിൽഡിംഗ് കൺട്രോൾ ഓഫീസർ, ഹെൽത്ത് ആൻഡ് സേഫ്റ്റി എക്സിക്യൂട്ടീവ്, ഇൻഷൂറർ, ലോക്കൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്, അതേപോലത്തെ ഈ ഫീൽഡിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള ഫയർ അലാം സിസ്റ്റം സപ്ലയറിനെ കൂടെ ഡിസ്കസ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്തിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫയർ അലാം റിസ്ക് അസസ്മെൻറ്റ് ഡിമാൻഡ്സിനെ കുറിച്ചും, അതേപോലെ ഈ കാര്യങ്ങളൊക്കെ ഈ റെഗുലേറ്ററി റിഫോംസ്, ഈക്വാലിറ്റി ആക്ടിനെയൊക്കെ കംപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് നോക്കണം. ഇതിൽ ഞാൻ ഒരു ഇയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ലേറ്റസ്റ്റ് ആയിട്ട് കുറേ റിവൈസ് ആയിട്ട് വന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. പക്ഷേ ബേസിക്സ് ഒരിക്കലും മാക്സിമം മാറത്തില്ല. തേർഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ പ്രൈമറി പർപ്പസ്, അതായത് എങ്ങനെ പ്രോപ്പർട്ടീനെയും അവിടെ ഇരിക്കുന്ന ലൈഫിനെയും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ പോകുന്നത് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണം. പിന്നെ ഈ പ്രൊട്ടക്ഷൻ്റെ സ്റ്റേജസ് എങ്ങനെയാണ്, കാറ്റഗറീസ് എന്താണ് എന്ന് നോക്കണം. അതേപോലെ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ കൂടെ നമുക്ക് ഇതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യണം. അടുത്തത് ഇപ്പോൾ നമ്മൾ ലെവൽ ഓഫ് കാറ്റഗറി പ്രൊട്ടക്ഷനെ 2 കാറ്റഗറി ആയിട്ട് പിരിക്കാം. ഒന്ന് വന്നിട്ട് പ്രൊട്ടക്ഷൻ ഓഫ് പ്രോപ്പർട്ടി, സെക്കൻഡ് വൺ ഈസ് പ്രൊട്ടക്ഷൻ ഓഫ് ലൈഫ്. പ്രൊട്ടക്ഷൻ ഓഫ് പ്രോപ്പർട്ടീനെ നമുക്ക് P1 P2 എന്ന് പറഞ്ഞ് ഫർദർ ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. സോ P1 എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ടു ഡിസൈൻ, okay, it is designed to protect the whole building.
അതാണ് P1. P2 എന്ന് പറയുന്നത് സ്പെസിഫിക് ആയിട്ട് എക്സ്ട്രോർഡിനറി ഹൈ റിസ്ക് ആയിട്ടുള്ള ഏരിയനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് P2 കാറ്റഗറിയിൽ കൊണ്ടുവരും. അതേപോലെ ഫയർ അലാം സിസ്റ്റം ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പ്രൊട്ടക്ഷൻ ഓഫ് ലൈഫിന് വേണ്ടിയാണ്. അത് കാരണമാണ് ഇത് കുറേ കാറ്റഗറീസ് ആയിട്ട് ഇതിനെ സ്പ്ലിറ്റ് ആക്കിയിട്ടുണ്ട്. L5, L4, L3, L2, L1. സോ കാറ്റഗറി എം എന്ന് പറയുന്നത് എന്താണ്? മാനുവൽ കോൾ പോയിന്റ്സ്. അതായത് ഈ എക്സിറ്റ് കോറിഡോർസിൽ മാക്സിമം ഈ മാനുവൽ കോൾ പോയിന്റ്സ് ഇൻഷുർ ചെയ്യും. ഇതിൻ്റെ ഒരു ചെറിയ റൂൾ ഉണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ഒരു ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർ മാനുവൽ കോൾ പോയിന്റ് അക്സസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് വന്നിട്ട് 30 to 45 മീറ്റേഴ്സിൻ്റെ ഉള്ളിലിരിക്കണം. അതാണ് റൂൾ. അടുത്തത് ലെവൽ 5നെ കുറിച്ച് കാണാം. ലെവൽ 5 എന്ന് പറയുന്നത് എന്താണ്? ഇത് വന്ന് പർട്ടിക്കുലർലി എന്തെങ്കിലും ഒരു റിസ്ക് ഐഡൻറ്റിഫൈ ആയിട്ടുണ്ട്, അതിന് നമ്മൾ സ്പെഷ്യൽ അറ്റൻഷൻസ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിനെ കാറ്റഗറി ലെവൽ 5ൽ കൊണ്ടുവരാം. ലെവൽ 5ന് ഇന്നും ഫർദർ ആയിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചില സ്ഥലത്ത് നമുക്ക് മാനുവൽ കോൾ പോയിന്റും വേണം. ഓട്ടോമാറ്റിക്കായിട്ട് ഫയർ ഡിറ്റക്ട് ആയാൽ ഓട്ടോമാറ്റിക്കായിട്ട് സെൻസ് ചെയ്തിട്ട് എവാക്യുവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ കാറ്റഗറി ലെവൽ 5 നമുക്ക് കൊണ്ടുവരാം. അടുത്തത് ലെവൽ 4 എന്ന് പറയുന്നത് എസ്കേപ്പ് റൂട്ട്സിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി ലെവൽ 4 ഉണ്ടാവും. ലെവൽ 3 ഇത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ ഓഫീസസ് ഉണ്ടെന്ന് പറഞ്ഞാൽ മൾട്ടി സ്റ്റോറേജ് ബിൽഡിങ്സിൽ ആ ഓഫീസസിൽ നിന്ന് എസ്കേപ്പ് റൂട്ടിന് പോകാനുള്ള എവാക്യുവേഷൻ നമുക്ക് കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് L3 എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർ രക്ഷപ്പെട്ട് പുറത്ത് പോകാൻ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. കാരണം കോറിഡോറിൽ സ്മോക്ക് ലോക്ക്ഡ് ആവാൻ സാധ്യതകളുണ്ട്. അപ്പോൾ അത് കാരണം അവരെ സേഫായിട്ട് ഫയർ ഉണ്ടായ ഇടത്തിലിരുന്ന് വേറെ സ്ഥലത്ത് എങ്ങനെ എക്സിറ്റ് പോകാമെന്ന് പറഞ്ഞ് ഈ റൂട്ട്സ് നമുക്ക് കൊടുക്കും. ഈ കാറ്റഗറി നമുക്ക് കൊടുക്കും. നെക്സ്റ്റ് ലെവൽ 2. ലെവൽ 2 എന്ന് പറയുന്നത് ഒരു ഫർദർ എൻഹാൻസ്മെൻ്റ് ആണ്. ലെവൽ 3ലിരുന്ന് ഇന്നും ചില ഫീച്ചേഴ്സും ചില ലൊക്കേഷൻസൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ലെവൽ 2 ഉണ്ടാക്കാൻ പറ്റും. എക്സാമ്പിൾ ഈ ബോയിലർ റൂംസ് ഒക്കെ നമുക്ക് ഈ കാറ്റഗറീസിൽ കൊണ്ടുവരാം. അടുത്തത് ലെവൽ 1 എന്ന് പറയുമ്പോൾ പ്രൊട്ടക്ഷൻ ത്രൂ ഔട്ട് ദ ബിൽഡിംഗ്, ദാറ്റ് ഈസ് പ്രൊട്ടക്ഷൻ ഓഫ് ദ പ്രോപ്പർട്ടി ആൻഡ് ദ പ്രൊട്ടക്ഷൻ ഓഫ് ദ പീപ്പിൾ. ഇതെല്ലാമേ ഈ ലെവൽ 1 എന്ന് പറയുന്ന കാറ്റഗറിൻ്റെ ഉള്ളിൽ വരും. താങ്ക് യു. സോ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനെ കുറിച്ചും ബിൽഡിംഗ് ഓട്ടോമേഷനെ കുറിച്ചും കുറേ കാര്യങ്ങൾ ലേൺ ചെയ്യണം. അതേപോലെ സോളാറിനെ കുറിച്ചും കുറേ കാര്യങ്ങൾ ലേൺ ചെയ്യണം എന്ന് പറഞ്ഞാൽ feel free to contact us. We are ready to serve you by doing the projects with you. Thank you so much. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. താങ്ക് യു.